ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്നത്തേത് ഒരു റെസിപ്പി വീഡിയോ ആണ്. തേങ്ങ അരച്ച് വെച്ച ചെമ്മീൻ കറിന്റെ റെസിപ്പിയാണ്. നമ്മൾ എപ്പോഴും ചെമ്മീനൊക്കെ കിട്ടിയാൽ അത് ഡ്രൈ റോസ്റ്റോ അല്ലെങ്കിൽ മുളകിട്ടൊക്കെ അല്ലേ വെക്ക്. ഇനി നിങ്ങൾ ചെമ്മീൻ കിട്ടുമ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു തേങ്ങ അരച്ച ചെമ്മീൻ കറിന്റെ റെസിപ്പിയാണ്. മാത്രമല്ല ഇത് ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിൾ ആണ്. അപ്പൊ നിങ്ങൾ റെസിപ്പി കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിപ്പോ ഒരു 250 ഗ്രാം ചെമ്മീൻ ഉണ്ട്. അതിലേക്ക് ഒരു 1/2 അല്ലി വെളുത്തുള്ളി, ചെറുതാണെങ്കിൽ കുറച്ചും കൂടി എടുക്കുക. പിന്നെ പച്ചമുളക് നമ്മൾ എരിവിനനുസരിച്ച്, പിന്നെ കറിയിലേക്കും വറവിടാനും കൂടി വേണ്ടിയിട്ട് ചെറിയുള്ളി, 1/2 തക്കാളി, ഒരു അത്യാവശ്യം സൈസുള്ള ഒരു ഇഞ്ചി കഷ്ണം, പിന്നെ ഒരു 1/2 സവാള ട്ടോ. ആ ഫുള്ള് സവാള ഞാൻ എടുത്തിട്ടില്ല, അതിൻ്റെ ഒരു പകുതി എടുത്തിട്ടുള്ളൂ. ആദ്യം തന്നെ ഞാൻ ഒരു 3-4 ചെറിയ ഉള്ളി എടുത്ത് ഇങ്ങനെ വറവിടാൻ വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി ബാക്കിയുള്ളതൊക്കെ പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് ഞാൻ ചോപ്പറിൽ ഇട്ടിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ചോപ്പർ യൂസ് ചെയ്യുമ്പം കുറച്ചും കൂടി ഈസിയാണ് പണി കഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ഞാനൊരു ടിപ്പും കൂടിയും പറഞ്ഞുതരാം. നമ്മൾ ചോപ്പറിലേക്ക് ആദ്യം ചെറുതായിട്ട് അരിയേണ്ട കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക, ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ. അത് നല്ലോണം ചോപ്പായി വരുന്നതിന് ശേഷമാണ് നമ്മൾ ബാക്കി വലുതായിട്ട് ചോപ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ഒരു ചോപ്പറിൽ തന്നെ ഒക്കെ ചോപ്പ് ചെയ്തെടുക്കാനും പറ്റും, എളുപ്പം പണിയും കഴിയും, അങ്ങനെ ഒരു സുഖമുണ്ട്. പിന്നെ ഉള്ളി എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് സവാള കുറച്ച് കുറച്ചിട്ടും ചെറിയുള്ളി കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കുക. എന്നാലും കുറേയൊന്നും വേണ്ട. വെള്ളിയുള്ളി എടുക്കുമ്പം അതിൻ്റെ ഒരു പകുതി എടുക്കുക, ബാക്കി പകുതിയിലേക്ക് ഒരു 5-6 ചുവന്നുള്ളിയും കൂടി എടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള ഉള്ളിയും തക്കാളിയും മസാല കാണുന്നതിന് മുമ്പ് നമ്മൾ ചെമ്മീനിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് ഒന്ന് തേച്ച് വെക്കുക. അപ്പോൾ നമ്മൾ മസാല കാവുമ്പോഴത്തേനും അതതിൽ പിടിച്ചോളും. ഇപ്പൊ കറിയിലേക്കുള്ള എല്ലാ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വളരെ കുറഞ്ഞ എമൗണ്ടിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കേണ്ടതാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അതിലേക്ക് നമ്മൾ ചോപ്പറിലുള്ള എല്ലാ കറിയും കൂടി ചേർത്ത് കൊടുക്കുക. അത് നന്നോ വഴണ്ട് വന്നതിന് ശേഷമാണ് അതിലേക്കുള്ള പൗഡേഴ്സൊക്കെ ചേർക്കേണ്ടത്, മസാല പൗഡേഴ്സൊക്കെ ചേർക്കേണ്ടത്. ഇത് വാടി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള കുറച്ച് പുളി വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. ഒരു ചെറിയ ചെറുനാരങ്ങൻ്റെ സൈസുള്ള പുളി മതി, കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക. ഇനിയിപ്പോൾ ഈ വാടി വന്ന ഉള്ളിയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം നമ്മൾ ഉള്ളിയും തക്കാളിയും ചെറിയുള്ളിയും പച്ചമുളകും ഒക്കെ വാടി വന്നാണ്. ഇനിയിപ്പോൾ അതിലേക്ക് മസാല പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ പൊടി, ഇതൊക്കെയാണ് അതിലേക്ക് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. ഏകദേശം മസാല പൗഡേഴ്സിന്റെ കുത്തുന്ന സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിലേക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അതിന്റെ കൂടെ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനിയിപ്പോൾ കറിയിലേക്കുള്ള തേങ്ങ അരിച്ചെടുക്കുക. തേങ്ങ അരിക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് 2 ചെറിയുള്ളി ചേർക്കാം, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഓൾറെഡി ചെറിയുള്ളി ചേർത്തുക്കണമല്ലോ. ഞാൻ അതിൽ നിന്ന് മാറ്റി വെച്ച ചെറിയുള്ളി തന്നെയാണ് ചേർത്തുക്കുന്നത്. ഇങ്ങോട്ട് നല്ലോണം തേങ്ങ അരിച്ചെടുക്കുക. ഇപ്പോൾ കറിയൊക്കെ നല്ലോണം തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. ഈ സമയം നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ തേങ്ങ അരച്ച് പാരുക. ചെമ്മീൻ കുക്കാകുന്നതിന് മുമ്പ് അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചും കൂടി ചേർത്തിട്ട് വേണം തിളപ്പിച്ചെടുക്കാന്. കാരണം ചെമ്മീനിന് വലിയ വേവൊന്നുമില്ല, അപ്പൊ ഒരുപാട് നേരം കുക്കാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പൊ തേങ്ങ ഒക്കെ ചേർത്ത് കറി നല്ലോണം തിളച്ചു വന്നാണ്. ഇനി ഇതിലേക്ക് ഒരു കൈ നിറയെ മല്ലിയില അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക.
അപ്പൊ നമ്മള് സിമ്പിളും ഡിലീഷ്യസും ആയിട്ടുള്ള ചെമ്മീൻ തേങ്ങരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ വറവിടാണ്ടിയും കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഞാൻ കറിയിൽ വറവിട്ടിട്ടുണ്ട്. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ഉള്ളിയും കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വന്നാല് അതിലേക്കൊരു ഒരു പിഞ്ച് പെരിഞ്ചീരകത്തിന്റെ പൊടിയും കൂടിയും ചേർത്തിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പൊ ഈ സിമ്പിൾ പ്രോൺസ് കറി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടാവും. ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമലൈക്കും, ബൈ ബൈ.